ഹലോ ഗൈസ്, നമ്മുടെ പജറോ എക്സീഡിൻ്റെ, അതായത് നമ്മുടെ നാട്ടിലിറങ്ങിയ GLXൻ്റെ ഡുവൽ ടൈമിംഗ് ചെയിൻ ഉള്ള ഒരു മോഡലാണ്. നമ്മുടെ നാട്ടിലിറങ്ങിയ എഞ്ചിൻ അല്ലത്, ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന വണ്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡുവൽ ടൈമിംഗ് ചെയിൻ സെറ്റപ്പിലുള്ള സാധനങ്ങൾ, ടൈമിംഗ് പാർട്സ് എല്ലാം നമുക്ക് ഡൽഹിയിൽ നിന്ന് സോഴ്സ് ചെയ്യാൻ പറ്റി. ഇസൂമിയുടെ ചെയിനും, ഇസൂമി ജപ്പാനാണ് അതിൻ്റെ ചെയിനും, OSK ജപ്പാൻ്റെ ടൈമിംഗ് ഗൈഡുകളും, അതുപോലെ തന്നെ ടെൻഷനറും വീലും, ക്യാമിൻ്റെ സ്പ്രോക്കറ്റും ക്രാങ്കിൻ്റെ സ്പ്രോക്കറ്റും ഒക്കെ ജാപ്പനീസ് പാർട്സ് തന്നെ കിട്ടി. നമ്മുടെ നാട്ടിലിറങ്ങുന്ന 4M40യുടെ സിംഗിൾ ടൈമിംഗ് ചെയിൻ സെറ്റപ്പിൽ വരുന്ന ടൈമിംഗ് ചെയിനേക്കാളും ഏകദേശം ഒരു 10,000 രൂപയോളം കൂടുതലുണ്ട് ഇതിൻ്റെ പാർട്സ്. ഇത്ര സാധനങ്ങൾ നമുക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ടൈമിങ് ഇടുന്ന വീഡിയോ അടുത്തൊരു നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഷോർട്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നാളത്തെ വീഡിയോയും കൂടെ കാണാൻ ശ്രമിക്കുക. താങ്ക്